മൈ വേ ഓഫ് കുക്കിംഗിന്റെ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തലശ്ശേരിയിലെ ലോഗൻസ് റോഡിലാണ് നിൽക്കുന്നത്. തലശ്ശേരിയിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രക്കും എൻ്റെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാൻ ഡിഗ്രി പഠിച്ചത് തലശ്ശേരിയിലാണ്. തലശ്ശേരിയിലെ ഷണ്മുഖൻസ് കോളേജിലാണ്. ഞാൻ കണ്ണൂർ എസ് എൻ കോളേജിൽ അന്ന് ഡിഗ്രി മാത്സിൽ ഉണ്ടായിട്ടില്ല. അന്ന് പ്രീ ഡിഗ്രി വരെ ഞാൻ അവിടെ പഠിച്ചു. അവിടുന്ന് പ്രൈവറ്റ് ആയിട്ട് ഇവിടെ തലശ്ശേരി ഷണ്മുഖംസ് കോളേജിൽ വന്നിട്ടാണ് ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയത്. എന്റെ തലയുടെ നേരം മുകളിൽ കണ്ട ഷണ്മുഖംസ് കോളേജ് ഞാൻ അവിടെയാണ് എന്റെ ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയത്. പ്രൈവറ്റ് ആയിട്ടാണ് ഞാൻ മാത്സ് ഡിഗ്രി പഠിച്ചത്. എന്റെ നേരെ ഫ്രണ്ടില് പാരീസ് ഹോട്ടൽ, പാരീസ് റെസിഡൻസി. പണ്ടത്തെ ഏറ്റവും ബിരിയാണി തലശ്ശേരിയിലെ ബിരിയാണി എന്ന് പറഞ്ഞാൽ പാരീസ് ഹോട്ടലിലെ ബിരിയാണി കഴിച്ചിട്ടല്ലേ ഉള്ളൂ. നമ്മൾ അധികം ചില സമയത്തെല്ലാം നമുക്ക് പൈസ കുറച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട്സിനെല്ലാം കൂടിയിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ ബിരിയാണി കഴിക്കലുണ്ട്. ഈ ഫസ്റ്റ് ഫ്ലോർ കണ്ട അവിടെ അതാണ് എന്റെ ഷൺമുഖംസ് കോളേജ്. ഇത് ഇവിടെ പൂട്ടിയിട്ടുള്ളത്, ഇതിന്റെ ഉള്ളിൽ കയറാൻ നമുക്കൊന്നും പ്രവേശനമില്ല. ഇത് ഞാനിപ്പോ ഇവിടെ വരുന്നത് 35 വർഷത്തിന് ശേഷമാണ് ഞാൻ ഇവിടെ വരുന്നത്. ഇവിടെ ഇങ്ങനെ വരാൻ പറ്റുന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എനിക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഷൺമുഖം സർ എന്ന് പറഞ്ഞാല് അത്രക്കും നല്ല, എനിക്ക് വാക്കുകളില്ല മാഷക്കൊണ്ട് പറയാൻ. അത്രക്കും നല്ല മാത്സ് കണക്കില് കണക്ക് അരച്ച് കലക്കി പിടിച്ച ഒരു മാഷാണ്. ആ മാഷ് പഠിപ്പിച്ച കുട്ടികൾ എന്ന് പറഞ്ഞാൽ എല്ലാരും കണക്കിൽ അതിവിദഗ്ധരായിട്ട് ഉണ്ടാകും. എല്ലാരും അത്രക്കും ഡെഡിക്കേഷനാണ് മാഷിന്റെ. നമ്മള് എന്താന്ന് പറഞ്ഞാൽ ഒരു മാത്സിന്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാല് നമ്മളോട് പറയും കിലോ പേപ്പർ വാങ്ങിട്ട് പഠിക്കണം. കണക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ കിലോ പേപ്പർ വാങ്ങിട്ട് നമ്മള് ഓരോ കണക്കും നമ്മള് പേപ്പറിൽ എഴുതി ഒരു 100 പ്രാവശ്യം നമുക്ക് മനസ്സിലാകുന്നത് വരെ എഴുതി പഠിക്കണം. എഴുതി പഠിച്ചാലും നമുക്ക് കണക്കിൽ നമ്മൾ എക്സാമിൽ എഴുതി നമുക്കൊരു ഒരു ഒരു അതിന്റെ ഒരു പ്രോബ്ലത്തിന്റെ ഓരോ വരികൾ നമുക്ക് അപ്പാടെ കയ്യിലിങ്ങനെ വരും. എഴുതി പഠിച്ചാൽ കണക്ക് പഠിക്കൽ എന്ന് പറഞ്ഞാൽ എഴുതി പഠിക്കല. നമുക്ക് ഈ തിയറംസ് മാത്സിൽ തിയറംസ് ഉണ്ടാവുമല്ലോ, എ പ്ലസ് ബി ഹോൾ സ്ക്വയർ ടു എ സ്ക്വയർ പ്ലസ് ടു എ ബി പ്ലസ് ബി സ്ക്വയർ. ഇതൊന്നും ഞാൻ മരിക്കുന്നത് വരെ മറക്കൂല. കാരണം എന്ന് പറഞ്ഞാൽ ആ മാത്സിന്റെ നമ്മളെ അടിസ്ഥാനമായിട്ടുള്ള ഫോർമുലാസ് നമ്മളെ ഒരു 1000 തവണ സർ എഴുതിച്ചിട്ടുണ്ടാവും. അങ്ങനെ നമ്മളെ നമ്മളെ മനസ്സിൽ നമ്മളെ നമ്മളെ ബ്രെയിനിൽ അത്രക്കും അതെല്ലാം പിടിപ്പിച്ച മാഷാണ്. മാഷ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രക്കും നല്ലൊരു മാഷാണ്. പറയാൻ വാക്കുകളില്ല. എനിക്ക് ഇതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയിട്ട് വർത്തനം പറയണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് കൂട്ടിക്കിടക്കുന്നു. പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ഒരു പ്രധാന കാര്യം എനിക്ക് ഇവിടുന്ന് എപ്പോ ഓർമ്മ ഈ കോളേജിനെ പറ്റി ഓർക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന പറഞ്ഞാല് 1984 ഒക്ടോബർ 31 നമ്മളീടെ ക്ലാസ്സിലിരിക്കുന്ന സമയമാണ്. ഒരു 10 മണിയായപ്പോ സാറ് വന്നിട്ട് പറഞ്ഞു നമ്മുടെ അവർ പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധി ഷൂട്ട് ബൈ ഹർ ബോഡി ഗാർഡ്. നമ്മളെല്ലാം സ്തംഭിച്ചിരുന്നു. സാറും എന്നാ പറയുന്നേ, എന്താ പറയുന്ന പെട്ടെന്ന് നമ്മളെല്ലാം സ്റ്റെക്കായി. വേറെ പറയാം, ഇറ്റ് ഈസ് ട്രൂ. പിന്നെ നമ്മളൊന്നും പറഞ്ഞില്ല, ഭയങ്കര സൈലന്റ് ആയിപ്പോയി ക്ലാസ് എല്ലാം. അങ്ങനെ ആ ഒരു സംഭവം എനിക്ക് എപ്പോഴും ഓർമ്മയാന്ന്. ഇന്ദിരാഗാന്ധി മരിച്ച ആ ദിവസത്തിൽ ഞാൻ എപ്പോ ഓർമ്മിക്കും ഞാൻ ഈ ക്ലാസ്സിൽ നിന്നാണ് ആ വാർത്ത കേട്ടത്. അതെപ്പോ അത് അതൊരു ഒരു വല്ലാത്തൊരു ഒരു നിമിഷമായിരുന്നു. ഇവിടെ വരാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരു ബ്ലോഗ് എന്റെ ബ്ലോഗ് ഇവിടുത്തെ ചെയ്യാൻ പറ്റിയത് അതിലും ഭയങ്കര സന്തോഷമാണ്. പിന്നെന്ന് പറഞ്ഞാല് എന്റെ ഫ്രണ്ട്സിനെല്ലാം ഞാൻ മിസ് ചെയ്ത് അവരെല്ലാം ഞാൻ ഓർക്കുന്നുണ്ട്. എന്റെ ഒന്നിച്ച് പഠിച്ച ഒരു സുജാത, എന്റെ സുനീതി ഞാനെന്ന് പറഞ്ഞാല് 8ാം ക്ലാസ് മുതലേ ഉള്ള ഫ്രണ്ടാണ്. എന്റെ ബാല്യകാല സഖിയാണ് അവള്. അവളും ഞാനും എപ്പം വരും എന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ്. ഞാനും അവളും കൂടിയാണ് തലശ്ശേരിയിൽ ക്ലാസ്സിന് വരിക. നമ്മള് ഏകദേശം നമ്മള് മാർക്കെല്ലാം ഏകദേശം ഒരുപോലെ ഇരിക്കും. അതെല്ലാം ഒരു ഭയങ്കര എല്ലാവരും ചോദിക്കും നിങ്ങൾ കോപ്പി അടിച്ചിട്ടാണോ. അതൊന്നും അല്ല, നമ്മള് ആ മനസ്സിന്റെ ഒരു ഇതാണ്. ഇടയ്ക്ക് ഞാൻ എപ്പെങ്കിലും അവളെ കാണാറുണ്ട്. പിന്നെ ഒരു നജിമു മീസ, അവരെല്ലാം ഇവിടെ എല്ലാരും ഓരോരുത്തർ ഓരോ കല്യാണം കഴിഞ്ഞ് ഓരോരുത്തർ അവരവരെ പാടായി. ഇപ്പൊ ഞാൻ ഇവിടെ വരാൻ കഴിഞ്ഞ എനിക്ക് ഏറ്റവും സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്. 35 കൊല്ലത്തിന് ശേഷം എനിക്ക് ഇവിടെ വരാൻ പറ്റിയത് എനിക്കൊരു ഇൻട്രോ എടുക്കാൻ കഴിഞ്ഞത് അധികം ഭയങ്കര സന്തോഷമാണ്. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ കണ്ണൂരിലുള്ള എന്ന് പറഞ്ഞാൽ എല്ലാ ബേക്കറികളിലും ഹോട്ടലുകളിലും ഒക്കെ ഒരു സ്നാക്കായിട്ട് ഉണ്ടാകുന്നതാണ് തരിയുണ്ട. തരിയുണ്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞാൻ കിട്ടും.
നമ്മൾ തരിയുണ്ട ഞാൻ ഗ്യാസ് അടുപ്പിലാണ് വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. ഉരുളി വെച്ചിട്ട് ഗ്യാസ് അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് അടുപ്പ് കത്തിക്കാലോ. ഉരുളി അടുപ്പത്ത് വെള്ളമെല്ലാം വറ്റട്ടെ. ഒന്ന് ഉരുളി നല്ലോണം ചൂടാവട്ടെ. ആദ്യം നമുക്ക് കശുവണ്ടി മുന്തിരിയും വറുത്തെടുക്കാൻ പശു നെയ്യൊഴിക്കാം. ഒന്നര ടേബിൾ സ്പൂണ് പശു നെയ്യ് ഇത് ചൂടാവട്ടെ. എണ്ണ നല്ലോണം ചൂടായി. ഇനി ഞാൻ ഈ കശുവണ്ടി പരിപ്പ് ഇതിലേക്ക് ഇടുന്ന കളർ മാറട്ടെ കശുവണ്ടിന്റെ. ഇനി നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ചൂടായ എണ്ണയിൽ വേഗമാവുമല്ലോ മുന്തിരി. നമുക്കിത് എടുത്തേക്കാം. നല്ല ബോള് പോലെ വന്ന് നമുക്ക് തീ കുറച്ച് കൊടുക്കണം കേട്ടോ. ഇതിലേക്കാണ് നമ്മളെ തരി വറക്കണം. ഈ സിമ്മിലിട്ട് വെക്കണം ഏറ്റവും കുറവില്. ഇനി നമുക്ക് ഈ റവ ഇതിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കണം. റവ ഞാനൊരു 3/4 കപ്പ് റവയാണ് എടുത്തത്. നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. പച്ച ചൊവയെല്ലാം നല്ലോണം പോകണം. ഒരു 10 മിനിറ്റ് സമയം നല്ലോണം ഇളക്കി നല്ലോണം വറുത്ത് വരണം. കളറ് മാറാൻ പാടില്ലേ. നമ്മള് റവ നല്ലോണം വറുത്ത് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഏഹ് നമ്മള് പശു നെയ്യില് വറുത്തിട്ടുള്ള ഇങ്ങനെ നല്ലൊരു മണം വരും. ആ സമയം വരെ നല്ലോണം വറക്കണം. അപ്പൊ ഇതിന്റെ പച്ചച്ചുവയെല്ലാം പോയി നല്ല സ്മെല്ല് വരുന്നുണ്ട്. റവയും പശുവും നീ നല്ല വറുത്ത് ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കുന്നത് എന്ന് പറഞ്ഞാൽ തേങ്ങയാണ്. ഞാൻ ഒരു തേങ്ങ ചിരവിയതാണ്. നമ്മൾ ഇതൊന്നും ഉണ്ടാവരുത്. നമ്മളെ ചിരട്ടേന്റെ കളറൊന്നും ഉണ്ടാവരുത്. വൈറ്റ് കളർ അന്നേരം നല്ല രസം ഉണ്ടാവും കാണാൻ. എന്നാ ഞാൻ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. നല്ലോണം ഇളക്കാം. റവിയും തേങ്ങയും കുറച്ച് ആ വെള്ളമെല്ലാം തേങ്ങേന്റെ വെള്ളമെല്ലാം നല്ലോണം വറ്റട്ടെ. ഇപ്പൊ നമ്മളെ തേങ്ങയിലുള്ള വെള്ളമെല്ലാം വറ്റിക്കണ്ട. നല്ല ഡ്രൈ ആയി. ഇനി എന്നാ ഞാൻ പഞ്ചസാര ചേർക്കുന്നു. 1 കപ്പ് പഞ്ചസാര. എപ്പം തേങ്ങ ചേർക്കുമ്പോൾ എല്ലാം ശ്രദ്ധിക്കണം. എന്താന്ന് പറഞ്ഞാൽ തേങ്ങേന്റെ ചിരട്ടക്കഷ്ണെല്ലാം ഉണ്ടായാല് തൊണ്ടക്കെല്ലാം കുടുങ്ങി പോവും. എപ്പം നല്ലോണം ശ്രദ്ധ വേണം കേട്ടോ മക്കളെ. ഇനി നമ്മളെ ഈ പഞ്ചസാര നല്ലോണം ഇതിൻ്റെ അകത്ത് പിടിച്ച് വരും. തേങ്ങയും റവയും പഞ്ചസാരയും എല്ലാം നല്ലോണം മിക്സായി വരും. ായി ഇനി ഞാൻ കുറച്ച് പാലൊഴിക്കുന്ന എന്നല്ല നമുക്കിത് ഇളക്കിയെടുക്കാൻ പറ്റി. ഉരുട്ടിയെടുക്കണ്ടേ. ഉരുട്ടിയെടുക്കണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പാല് ചേർക്കണം. ഇപ്പൊ നമ്മൾ പഞ്ചസാരയെല്ലാം നല്ലോണം ഇതിലേക്ക് ഇളകി ചേർന്ന് കണ്ടാ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇതിടാ ഏലക്കായ് സ്പൈസസ് വേണ്ടേ. നല്ല ഒരു മണം ഏലക്കായ് പൊടിച്ചു തന്നു. 1-5 ഏലക്കായ് തരി പൊടിച്ച് വെച്ചതാണ്. നല്ല മണമെല്ലാം ഉണ്ട്. പശു നെയ്യിൻ്റെയോ നമ്മളെ ഏലക്കായൻ്റെയോ നല്ല മണമാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ കശുവണ്ടിയും മുന്തിരി ഇല്ല ചേർക്കാം. ഇത് ഏകദേശം ഇതാ കുറുകി വന്ന്. ഇനി നമുക്കിത് അടുപ്പ് ഓഫാക്ക. ഈ ഉരുളിന്റെ അകത്ത് തന്നെ നല്ല ഡ്രൈ ആയിട്ട് വരും. ചൂടുള്ള ഉരുളിയല്ലേ. ഏഹ് അല്ലെങ്കിൽ നമ്മൾ പിന്നെ കരിഞ്ഞു പോകും. ഇന്നും അടുപ്പ് കത്തിച്ചാൽ അടുപ്പ് ഓഫാക്കുക. എന്നിട്ട് ഇത് നല്ലോണം തണിയാൻ വെക്കുക. എന്നാലല്ലേ നമുക്ക് ഉരുട്ടാൻ പറ്റും. തണിയുമ്പോഴത്തേക്ക് നല്ല ഡ്രൈ ആയി വരും.
अड़प नमुकी पाकटो चूड़े चूड कुछ तणियण ना चूड़ा कुर्च अधिक तणिया उरटान कहू आ पाक नोकीट नाम लास्टे उरुंडो आई तणी तणियण तणिया ना ड्रई आईट वरू इन ए मोन इत कई अभिप्राय पर अम्म इन अटीपोड़ी तरीुंडिया तरीुंडल ओर्म निनसेंट आ तरीुंडिंग कड़ी आ पशु आ मधुर टेस्ट अब इतमी वाड़ा तेर अब या टेस्ट या अभिप्राय पर आद्य तरीुंड निर्णय निट ओके या टेस्ट पशु आेस्ट मधुर तरीवेल कूड़ी याद या मधुर इष्टपड़ आड़कूड़ा अब अब भयं इष्टिपी अब अम्मे अटी रेसीपी एल ऐसी मिस्से आई वीडियो एंड वीडियो इष्ट लाइक षेर सब्सक्रैइब बेल कूड़ी निको।